ഹായ് വെൽക്കം ബാക്ക് ഓൺ കമോൺ ടെക് ഹാൻഡ്സ്. നമ്മൾ ഇന്ന് ഒരു ഇലക്ട്രിക് ട്രെയിൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ട്രെയിനിലുള്ള ലോക്കോമോട്ടീവ് എന്നൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ട്രെയിനിൽ മുഴുവനായിട്ടും പവർ നൽകുന്നത്. ലോക്കോമോട്ടീവിലേക്ക് പവർ കൊടുക്കാൻ വേണ്ടിയിട്ട് പല രീതിയിൽ പവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉദാഹരണത്തിന് നീരാവി എൻജിൻ, അതായത് നമ്മുടെ പഴയ കൽക്കരി വണ്ടി. അതിനുശേഷം ഡീസൽ എൻജിൻ മൂലം ട്രെയിനുകൾ ഓടാൻ തുടങ്ങി. പിന്നെ അതിനും ശേഷമാണ് ഇലക്ട്രിക് ലോക്കോമോട്ടീവ്. ഇലക്ട്രിക് ലോക്കോമോട്ടീവ് ആണ് ഇപ്പോൾ വ്യാപകമായിട്ട് നിലവിലുള്ളത്. ഈ ലോക്കോമോട്ടീവ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ട്രെയിനിൻ്റെ എൻജിനെയാണ് നമ്മൾ ഈ ലോക്കോമോട്ടീവ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ഈ ഇലക്ട്രിക് ലോക്കോമോട്ടീവ്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചാണ്. ഇലക്ട്രിക് ലോക്കോമോട്ടീവിനെ സംബന്ധിച്ചിടത്തോളം മറ്റു ട്രെയിനുകളെ പോലെയല്ല, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കാരണം മറ്റു ട്രെയിനുകളിലെല്ലാം അതിനാവശ്യമായ ഊർജം ആ ട്രെയിനിൻ്റെ എൻജിൻ്റെ ഒരു പ്രത്യേക ഭാഗത്തുണ്ടാവും. എന്നാൽ ഈ ഇലക്ട്രിക് ലോക്കോമോട്ടീവിൽ പവർ ലൈൻ മൂലം ഒരു ഇലക്ട്രിസിറ്റിനെ ലോക്കോമോട്ടീവിലേക്ക് സപ്ലൈ ചെയ്തിട്ട് ശേഷം ഇത് ലോക്കോമോട്ടീവിനെ പവർ ചെയ്യും. ഇതിപ്പോൾ ഈ ട്രെയിൻ എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെയൊക്കെ മെയിൻ ലൈനും കൂടെ തന്നെ ഉണ്ടാവും. ഈ ലൈനിൽ നിന്നും എടുക്കുന്ന ഇലക്ട്രിസിറ്റിനെ പാൻറ്റോഗ്രാഫ് എന്നൊരു ഭാഗത്തെ ഉപയോഗപ്പെടുത്തിയിട്ട് അതുമൂലം ഈ ഇലക്ട്രിസിറ്റിനെ ട്രെയിനിലേക്ക് കൊടുക്കും. ഇങ്ങനെ കൊടുക്കുന്ന ഇലക്ട്രിസിറ്റി ഒരു സർക്യൂട്ട് ബ്രേക്കർ വഴിയാണ് കടന്നു പോകുന്നത്. സർക്യൂട്ട് ബ്രേക്കർ എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാൽ, എപ്പോഴെങ്കിലും ഈ സർക്യൂട്ടിൽ ഷോർട്ട് സർക്യൂട്ടോ അല്ലെങ്കിൽ സർക്യൂട്ടിൽ എന്തെങ്കിലും മെയിൻ്റെനൻസ് സംബന്ധമായ പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പവർ സപ്ലൈനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സർക്യൂട്ട് ബ്രേക്കർ ഉപയോഗിക്കും. ഈ ട്രെയിനിൽ കൂടി കടന്നു പോകുന്ന ഇലക്ട്രിസിറ്റി ട്രെയിനിലുള്ള ഒരു ട്രാൻസ്ഫോമറിലേക്ക് കടത്തിവിടുന്നുണ്ട്. ഈ ട്രാൻസ്ഫോമർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരേ സ്ഥലത്ത് നിന്ന് വരുന്ന ഇലക്ട്രിസിറ്റി വിവിധ സ്ഥലങ്ങളിലേക്ക് തുല്യമായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ട്രാൻസ്ഫോമറിൽ നിന്നും പോകുന്ന ഇലക്ട്രിസിറ്റി ഒരു റെക്ടിഫയറിലേക്കാണ് പോകുന്നത്. ഈ റെക്ടിഫയർ ആൾട്ടർനേറ്റീവ് കറണ്ടിനെ ഡയറക്റ്റ് കറണ്ട് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യും. ഇങ്ങനെ ഡയറക്റ്റ് കറണ്ടായി മാറിയ പവർ സപ്ലൈനെ വീണ്ടും ഒരു ഇൻവേർട്ടറിലേക്ക് കൊടുത്തിട്ട് ഈ ഇൻവേർട്ടർ വഴി ഡയറക്റ്റ് കറണ്ടിനെ വീണ്ടും ആൾട്ടർനേറ്റിംഗ് കറണ്ടായിട്ട് മാറ്റും. ഇപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നാം, നേരത്തെ ഉണ്ടായിരുന്ന എ സി കറണ്ടിനെ ഡി സിയിലേക്ക് മാറ്റിയിട്ട് പിന്നെ എന്തിനാണ് ഡി സി കറണ്ടിനെ എ സിയിലേക്ക് മാറ്റുന്നത് എന്ന്. അതായത് ഈ മെയിൻ സപ്ലൈയിൽ നിന്നും വരുന്ന ആൾട്ടർനേറ്റിംഗ് കറണ്ട് ഒരു കോൺസ്റ്റന്റ് വോൾട്ടേജിലായിരിക്കില്ല. ഈ വോൾട്ടേജിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകുന്ന പവർ സപ്ലൈനെ നമ്മളൊരു മോട്ടറിലേക്ക് കൊടുത്താൽ ട്രെയിനിലേക്ക് കോൺസ്റ്റൻ്റ് ആയിട്ട് പവർ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എ സി കറണ്ടിനെ ഡി സി ആയി മാറ്റിയതിന് ശേഷം വീണ്ടും ഡി സിയിൽ നിന്ന് എ സിയിലേക്ക് മാറ്റുന്നത്. മാത്രമല്ല, ഈ ട്രെയിൻ പവർ ചെയ്യാൻ 3 ഫേസ് എ സി മോട്ടറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ എ സി മോട്ടറിൻ്റെ 3 ഫേസ് ഉള്ളത് കൊണ്ട് എ സി സപ്ലൈ, അതായത് 3 ഫേസ് കറണ്ട് ഇവിടെ ഈ മോട്ടറിന് ആവശ്യമാണ്. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ ഡി സി ഉപയോഗിക്കാതെ എ സി തന്നെ ഉപയോഗിക്കുന്നത്. ഈ സിംഗിൾ ഫേസിൽ വരുന്ന ഡയറക്റ്റ് കറണ്ടിനെ ഇൻവേർട്ടർ 3 ഫേസ് കറണ്ട് ആക്കിയിട്ട് മാറ്റും. അതുകൊണ്ടാണ് ഈ എ സി ഡി സിയിലേക്ക് മാറ്റി വീണ്ടും ഡി സിയിൽ നിന്ന് എ സിയിലേക്ക് മാറ്റുന്നത്. ഇങ്ങനെ മാറ്റിയ എ സി കറണ്ടിനെ 3 ഫേസ് എ സി മോട്ടറിലേക്ക് കൊടുക്കും. ഈ എ സി കറണ്ട് കിട്ടുമ്പോൾ ഈ മോട്ടറും വർക്ക് ചെയ്യും. ഈ മോട്ടറിൽ നിന്ന് ആ മോട്ടർ കണക്ട് ചെയ്തിരിക്കുന്ന വീലും വർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഈ ട്രെയിനിനെ കൺട്രോൾ ചെയ്യാനും സ്റ്റോപ്പ് ചെയ്യാനും ബ്രേക്കിംഗ് സിസ്റ്റം ആവശ്യമാണ്. അതിനുവേണ്ടി ട്രെയിനിൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്. ഈ റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇൻവേർട്ടറിൽ നിന്നും വരുന്ന ഇലക്ട്രിസിറ്റിക്ക് പകരം ഈ ഇലക്ട്രിസിറ്റിനെ ഷിഫ്റ്റ് ചെയ്ത് ട്രാൻസ്ഫോമറിൽ നിന്നും ഒരു ലൈൻ വഴി ഇലക്ട്രിസിറ്റിനെ ഈ എ സി മോട്ടറിന് കൊടുക്കുന്നുണ്ട്. അതായത് ഈ ഇലക്ട്രിസിറ്റി നോർമലായിട്ട് ഇൻവേർട്ടറിൽ നിന്നും വരുന്ന ഇലക്ട്രിസിറ്റിക്ക് പകരം ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഫ്ലോ ചെയ്യും. ഇതുമൂലം ഈ മോട്ടറിൽ ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷൻ ഉണ്ടായിട്ട് ഈ മോട്ടറിൻ്റെ വേഗത കുറച്ചായി കമ്മിയായി ഫുള്ളായി സ്റ്റോപ്പ് ആവും. സ്ഥലത്ത് മോട്ടർ വീണ്ടും റിവേഴ്സിൽ കറങ്ങാൻ ആരംഭിക്കുമ്പോൾ ഈ മോട്ടർ ഒരു എ സി ജനറേറ്ററായിട്ട് മാറും. ഇങ്ങനെ മാറുന്നത് മൂലം ഇവിടെ ഇലക്ട്രിസിറ്റി ഉണ്ടാവും. ഇങ്ങനെ ഉണ്ടാകുന്ന ഈ ഇലക്ട്രിസിറ്റി വീണ്ടും മെയിൻ സോഴ്സിലേക്ക് തന്നെ ഫ്ലോ ആവും. ഇങ്ങനെ ഫ്ലോ ആവുമ്പോൾ ഒരു ബാറ്ററി ഉപയോഗിച്ചിട്ട് ഈ ഇലക്ട്രിസിറ്റിനെ സേവ് ചെയ്ത് വെക്കും.
സേവ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി ട്രെയിന് വീണ്ടും മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ തോതിൽ ആവശ്യമായിട്ട് വരും. ഈ ലോക്കോമോട്ടീവിൽ ബ്ലോവേഴ്സ്, ഫാൻസ്, ലൈറ്റ്സ് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ബ്ലോവേഴ്സും ഫാൻസും എല്ലാം മെഷീനറിനെ കൂൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം പവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബാറ്ററിയും ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഈ ബാറ്ററിക്ക് ആവശ്യമായ പവർ വീണ്ടും ഇൻവെർട്ടറിൽ നിന്നും വരുന്ന AC കറണ്ടിനെ ഒരു ചെറിയ റെക്ടിഫയർ പോലത്തെ സാധനം വെച്ച് വീണ്ടും DC കറണ്ടായി മാറ്റിയിട്ട് ഈ DC കറണ്ട് ബാറ്ററിയിൽ വീണ്ടും സേവ് ചെയ്യും. ഇങ്ങനെ സേവ് ചെയ്തിട്ട് ഈ കറണ്ട് എപ്പോഴൊക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ടോ അപ്പോഴൊക്കെ ബ്ലോവേഴ്സും ഫാൻസും ലൈറ്റ്സും എല്ലാം ഈ പവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കും. ഇങ്ങനെയാണ് ഒരു ലോക്കോമോട്ടീവ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടണും കൂടി ഓൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുടരെ ഇതുപോലെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി അപ്പോൾ തന്നെ കിട്ടും. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.